അബ്ദുറഹീമിന്റെ മോചനം അതിനെയും നീളും എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവ്, മോചന ഉത്തരവ് ഇന്നില്ല. നിയമസഹായ സമിതിയുടെ പ്രതികരണത്തിലേക്ക്. ഇന്ന് എല്ലാവരും ഉണ്ട്. റഹീമിന്റെ അഭിഭാഷകരുണ്ട്, അതേമാതിരി എംബസി ഉദ്യോഗസ്ഥൻ യൂസഫ് കാക്കഞ്ചേരി, പവർ ഓഫ് അറ്റോണി സിദ്ദീഖ് തൂരി, അങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാവരും ഓൺലൈനിൽ ഉണ്ടായിരുന്നു. ഒരു കേസും പരിഗണിച്ചില്ല റിയാദിൽ. ഇന്ന് ആ കോടതി പരിഗണിക്കേണ്ട ഒരു കേസുകളും ഇന്ന് എടുത്തിട്ടില്ല. അത് അവിടെയുള്ള കോടതിയുടെ കൃത്യമായി നമ്മൾ പറയണം, കോടതിയിൽ ഉണ്ടായിട്ടുള്ള സാങ്കേതികമായ തടസ്സങ്ങൾ കാരണമാണ് എല്ലാ കേസുകളും മാറ്റിവെച്ചത്. അതിലൊരു കേസാണ് റഹീമിന്റെ കേസ്. ഇന്ന് ചേരാൻ സാധ്യതയില്ല, അത് അറിയിക്കും, ഉടനെ അറിയിക്കും എന്നുള്ളതാണ് നമുക്കിപ്പോൾ കിട്ടിയിട്ടുള്ള വിവരം. നേരത്തെ ഇപ്പോൾ നമുക്കറിയാമല്ലോ, 8-ാം തീയതി പരിഗണിച്ച കേസ് 12-ാം തീയതിക്ക് നമുക്ക് അടുത്ത ഡേറ്റ് കിട്ടി. അതുകൊണ്ട് തന്നെ വളരെ വൈകാതെയുള്ളൊരു ഡേറ്റ് നമുക്ക് മുന്നിൽ കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സാങ്കേതികത്വമാണ് മറ്റൊരു രാജ്യത്തെ നിയമമാണ് എങ്കിലും നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു കാര്യം നീണ്ടു പോകുന്നതിലുള്ള ഒരു സങ്കടം അല്ലെങ്കിൽ നിരാശയുണ്ടോ? തീർച്ചയായും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് പൂർണ്ണമായും നമ്മൾ ആ ഒരു പ്രതീക്ഷയോടുകൂടി 100% നമ്മുടെ മനസ്സിൽ അങ്ങനെയുള്ളത് പറയുന്നത്, നമ്മൾ 90% പറയെങ്കിലും 100% അങ്ങനെ ഉണ്ടാവും എന്നൊക്കെയുള്ള ഒരു പ്രതീക്ഷ നമുക്കുണ്ടായിരുന്നു. പക്ഷേ സ്വാഭാവികമാണ്, കോടതിയുടെ പിന്നെ കാര്യങ്ങൾ കോടതിയാണ് തീരുമാനിക്കുകയും അറിയിക്കുകയും ചെയ്യുക. അവിടെ ഉണ്ടായ സാങ്കേതിക തടസ്സങ്ങളാണെന്ന് അവർ അറിയിച്ചു. തീർച്ചയായും നമ്മളത് പിന്നെ മനസ്സിലാക്കുന്നു. ആ അർത്ഥത്തിൽ തന്നെ അടുത്ത ദിവസം നമുക്ക് അനുകൂലമായിട്ടുള്ള ഒരു ഡേറ്റ് കിട്ടും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. സാങ്കേതിക കാരണങ്ങളാൽ കേസ് മാറ്റുന്നു പറയുമ്പോൾ പൊതുജനങ്ങൾക്ക് ഒരു സംശയം ഈ കാര്യത്തിൽ ഉണ്ടാകില്ല, എന്താണ് ഈ സാങ്കേതിക പ്രശ്നം, എന്താണ് സാങ്കേതിക, അപ്പോൾ അവരോട് എന്താണ് പറയാനുള്ളത്? അത് നമ്മൾ പറഞ്ഞല്ലോ, ഈ സാങ്കേതികത റഹീമിന്റെ കേസുമായി ബന്ധപ്പെട്ട സാങ്കേതിക വിഷയമല്ല, ഒരു ബന്ധവുമില്ല. ഇത് അവിടെയുള്ള മുഴുവൻ കേസുകളും മാറ്റിവെച്ചു, അതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ കോടതിയിൽ ഇന്ന് നടക്കേണ്ടിയിരുന്ന എല്ലാ കേസുകളും മാറ്റിവെച്ചത് ആ കോടതിയിൽ ഉണ്ടായിട്ടുള്ള സാങ്കേതികമായ പ്രശ്നങ്ങളാണ്, വിഷയങ്ങളാണ്. അതുകൊണ്ടാണ് അവർ മാറ്റിവെച്ചതും വളരെ വൈകാതെ തന്നെ അടുത്ത അപ്പോയിന്റ്മെന്റ് കൊടുക്കും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇത് റഹീമും അറിയുന്നുണ്ടല്ലോ, അവരെല്ലാം ഓൺലൈൻ അല്ലെ, പിന്നെ ബ്രദർ ഉണ്ട്, പിന്നെ സിർക്ക കൂടെ ഉണ്ട്, അവർ ബാക്കി കുടുംബക്കാരൊക്കെ ഉണ്ടല്ലോ, എല്ലാവരും അറിയുന്നുണ്ട് കാര്യങ്ങൾ. ഏതായാലും നമ്മൾ ഇന്ന് പ്രതീക്ഷിച്ചതാണ്, നിങ്ങളെ എല്ലാ സഹകരണത്തിനും വളരെ നന്ദി. വളരെ വൈകാതെ തന്നെ ഒരു സന്തോഷ വാർത്ത നിങ്ങളുമായി നമ്മൾ പങ്കുവെക്കും. അബ്ദുറഹീമിന്റെ മോചനം വൈകും, ഇന്നും ഉത്തരവില്ല. കാരണം ഇന്നത്തെ എല്ലാ നടപടിക്രമങ്ങളും കോടതിയിലെ ചില സാങ്കേതിക പ്രശ്നങ്ങളെ തുടർന്ന് മാറ്റിവെച്ചിരിക്കുന്നു. ഇന്നത്തെ എല്ലാ കേസുകളും മാറ്റിവെച്ചിരിക്കുന്നു. അതിന്റെ ഭാഗമായി ഇന്ന് പരിഗണിക്കേണ്ട റഹീമിന്റെ മോചനവുമായി ബന്ധപ്പെട്ട കേസും മാറ്റിവെച്ചിരിക്കുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ തവണ കേസുമായി ബന്ധപ്പെട്ട ചില സാങ്കേതിക പ്രശ്നങ്ങളെ തുടർന്ന് അത് മാറ്റിവെക്കുകയായിരുന്നു.